Hello friends, Shabros Planet in the Pudir video like a laurku sogadam. In the number, why not like a poiry athrade video might anam and the tula there? Our number, why not like a pogum way? Number goi code a cordon jerry lula, Tusharagiri Vella Chatangana, Indian Narangi, a pedonula kaichagal, Namukunda Kandunaka. If you have a kaichagal valare, manohara mana, reward yatrigarana. തുഷാരഗിരിയുടെ ഭംഗി ആസ്വദിക്കാനായി നിത്യേന എത്തിച്ചേരുന്നത് വെള്ളച്ചാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരങ്ങളാണെങ്കിലും ചില സമയത്ത് അപകടം പിടിച്ചതാണ് എപ്പോഴാണ് വളരെ ശക്തിയിൽ വെള്ളം താഴോട്ട് പതിക്കുക എന്ന് നമുക്കറിയില്ല അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാനൊക്കെ അങ്ങനെ തുഷാരഗിരിയിൽ നിന്നും പിന്നീട് ഞങ്ങൾ വയനാട്ടിലേക്കാണ് മടങ്ങിയത് വയനാട്ടിലെ വൈത്തിരിയിലുള്ള ഒരു മനോഹരമായ റിസോർട്ടിലാണ് ഞങ്ങൾ അന്ന് താമസം ബുക്ക് ചെയ്തിരുന്നത് റെൻഡസ്വസ് റിസോർട്ട് എന്നാണ് അതിന്റെ പേര് ഒരു വൈകുന്നേര സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത് അവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആയി Chicken a cashudan will set up out and dark your children, or a sherry campfire, bora, yangalana, ratri avadan and I, also the chu Naraya Marangalaka thing here to Pradesh and other Cherishere Villagal Aitani resortile or other family kai, thamsikan aiter either resort in day, Prabada kai chagalane, Valare Manoharamane, Kodamaning in a Naranyan Elkuana chitu bago. Rubber തോട്ടങ്ങളും ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച രീതിയിലാണ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ഒരു വൈബ് വളരെ വളരെ മനോഹരമാണ് Resort in the main entrance in the garden, the Rimbella, Aichalana, Namada Parambaraga, the Vidula, or maybe Kuna Redilula, Ketatanglana Vidula, Nature, Gate Model Lighter Satapunda, in a Chedigala Kavichi Alangarichitunda, Ulila Thiausian South Girangalakula, Resort of the Nayana. If it at the Atum Valia Manoharida, E. Pachapum Bine,
പ്രഭാതത്തിൽ കാണുന്ന ആ കോടമഞ്ഞൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പ് ഉണ്ട്, കുറച്ച് പിറകുവശത്തായിട്ടാണ്. ഇതാണ് റിസോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ നിറയെ പാടങ്ങളാണ്, പച്ചപ്പട്ട് വിരിച്ചതുപോലെ നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങൾ, പിന്നെ അതുപോലെ കമുകിൻ തോട്ടങ്ങൾ. വളരെ ഭംഗിയുള്ള ഒരു പ്രദേശത്താണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ചെറിയൊരു ഫിഷ് അക്വേറിയം ഉണ്ട്. ഇതാണ് റിസോർട്ടിൻ്റെ അഡ്രസ്സ്, രണ്ടസ്വസ് ജംഗിൾ റിസോർട്ട്. അഥവാ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് ഈ റിസോർട്ടിലെത്താൻ. പിന്നെ അവർ കാട്ടിലൂടെയുള്ള റൈഡൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ റിസോർട്ടിൽ നിന്നും മടങ്ങി പോകുന്ന കാഴ്ചയാണിത്. നിറയെ മരങ്ങളും ചെറിയ ചെറിയ അരുവികളൊക്കെ തിങ്ങിയ ഒരു പ്രദേശത്തു കൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു ഇത്. കാറ്റിൻ്റെ മർമരങ്ങളും പിന്നെ കാട്ടിലെ അരുവികളുടെ ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് നല്ലൊരു സുഖകരമായൊരു യാത്ര. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിയിൽ വെച്ചിട്ട് അവിടെ കാട്ടിൽ മാനുകളൊക്കെ മേഞ്ഞു നടക്കുന്നതൊക്കെ കണ്ടു. അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ആ കാട്ടിലൂടെ തന്നെ ആയിരുന്നു യാത്ര. പിന്നെ കാട് അവസാനിച്ചപ്പോൾ ഞങ്ങൾ എത്തിയത് ഒരു തേയിലത്തോട്ടത്തിലായിരുന്നു. അപ്പോൾ തേയിലത്തോട്ടം കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് അവിടെ ഇറങ്ങി. അവിടെ ചെറുതായിട്ട് റോപ്പ് റൈഡിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതിലൊക്കെ ഒന്ന് കയറി കളിച്ചു. തേയിലത്തോട്ടത്തിൽ ഒന്ന് ചുറ്റുമൊക്കെ ഒന്ന് നടന്നു വന്നു. പുറമേന്ന് കാണുമ്പോൾ ഉള്ള ഭംഗിയൊന്നും തേയിലത്തോട്ടത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഇല്ല, എങ്കിലും വളരെ മനോഹരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് തുഷാരഗിരി കടന്ന് വയനാട്ടിലേക്ക് എത്തിയ യാത്രയുടെ വിശേഷങ്ങൾ.